കേരളത്തിൽ ഒരു പുതിയ കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാക്കുവാൻ സംഘപരിവാരങ്ങളും കേരളത്തിലെ ഇടതുവിരുദ്ധരും ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളിലെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നല്ലോ തൃശ്ശൂരിൽ വെച്ച്. ആ സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിൽ അവർ ഏറ്റവും അട്രാക്ഷനായി അവർ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വലിയ തോതിൽ പ്രചരിപ്പിച്ചല്ലോ രമേശ് പിഷാരടി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രസംഗം. രമേശ് പിഷാരടി ആ പ്രസംഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, മാർക്സിസത്തെ ഒന്നും എതിർക്കുന്നതിലും വിമർശിക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും ഒന്നും നമ്മൾ കുറവ് കാണുന്നില്ല. ആ 10-15 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുഖ്യ രാഷ്ട്രീയ എതിരാളി ആരാണ് എന്ന് രമേശ് പിഷാരടിമാർ മറന്നുപോകുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ വേദികളിൽ പ്രസംഗിക്കുന്നവർ മറന്നുപോകുന്നതല്ല, സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഇടതുപക്ഷത്തെ വിമർശിച്ചതിലോ ഇടതുപക്ഷ ജനാധിപത്യത്തെ മുന്നണിയെ വിമർശിച്ചതിലോ ഒന്നും യാതൊരു പ്രയാസവുമില്ല. പക്ഷെ അത് ഗൂഢലക്ഷ്യത്തോടു കൂടി ആകുമ്പോൾ, അവിശുദ്ധ ബാന്ധവങ്ങൾ അവിടെ നടക്കുമ്പോൾ അത് തുറന്ന് പറഞ്ഞേ മതിയാവുകയുള്ളൂ. ആ കാര്യമാണ് പറഞ്ഞത്. സിനിമാ മേഖലയിൽ ഒരു സംഘപരിവാരവൽക്കരണം, സാമ്പത്തിക ശേഷി അടക്കം കൈമുതലായി കൊണ്ടുവന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ കാണുന്ന പലതും എന്നാണ് പറയുന്നത്. ഈ സിനിമാക്കാരെയൊക്കെ സംഘപരിവാർ ശക്തികൾക്ക് ഭീഷണിപ്പെടുത്താൻ സാധിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിൻബലത്തിലാണ്. ED കയ്യിലുള്ളതുകൊണ്ടാണ്, ഇൻകം ടാക്സ് സംവിധാനം കയ്യിലുള്ളതുകൊണ്ടാണ്, സർക്കാരിൻ്റെ ഭരണ ഏജൻസികൾ കയ്യിലുള്ളതുകൊണ്ടാണ്. അത് കേരളത്തിലേക്കും കടന്നു വരുമ്പോൾ അപകടകരമായ സാഹചര്യം മലയാള സിനിമാ രംഗത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ജയസൂര്യയുടെ ഈ സർക്കാർ വിരുദ്ധ കാർഷിക മേഖലയെ തകർക്കുന്ന ഒരു തരത്തിലേക്കുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ ഒരു പരിധിവരെ പല ആളുകളും ഈ കൃഷിയിൽ നിന്ന് മാറിയേക്കും. ഇപ്പം എന്താണ് കരുതുന്നത്? പലരും കരുതി എന്താണ്, സർക്കാരിൽ കൊടുത്തു കഴിഞ്ഞാൽ, സർക്കാരിൻ്റെ കയ്യിലേക്ക് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ പണം കിട്ടില്ല എന്നല്ലേ? ഇപ്പോൾ കൊടുക്കാനുള്ളത് ചെറിയൊരു ശതമാനം തുക മാത്രമാണ്. ആ തുക കൂടി കേരളത്തിലെ ഗവൺമെൻറ് കൊടുക്കാൻ പോവുക. അതും കടമെടുത്താണ് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചിറ്റമ്മ നയം പ്രഖ്യാപിച്ച് കൊടുക്കാത്ത തുക കടമെടുത്ത് കേരളത്തിലെ ഗവൺമെൻറ് കൊടുക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ആരെങ്കിലും കൃഷിയിലേക്ക് ആകർഷകരായി വരുന്നുണ്ടെങ്കിൽ അതിനെ എതിർത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ബോധപൂർവം നടത്തുന്നത്. അതാണ് ഞങ്ങളിവിടെ പറയുന്നത്.